ഇഹലോകം നിവസിക്കും ഇതയങ്ങളിൽ വാണിട്ടിവരുടെ കഥനങ്ങൾ നീക്കൂ. തവ തുടനിളതങ്ങൾ ദിഗന്ധങ്ങൾ തട്ടി തമസിൻ വ്യാഘ്രങ്ങൾ ഭീത. തവ തുടനിളതങ്ങൾ ദിഗന്ധങ്ങൾ തട്ടി തമസിൻ വ്യാഘ്രങ്ങൾ ഭീത. ഹിമഗിരി തുങ്കങ്ങളിൽ ദ്രുത നടനം ചെയ്യും. ഹിമഗിരി തുങ്കങ്ങളിൽ ദ്രുത നടനം ചെയ്യും. ഉമാപതി നിന്നെ തൊഴുന്നേൻ. ഉമാപതി നിന്നെ തൊഴുന്നേൻ. ഉമാപതി നിന്നെ തൊഴുന്നേൻ. ശ്രീ പരമേശ്വര ദീനദയാലോ ശ്രീകരം മമ ഹൃദി ചൊരിയൂ. ശ്രീകരം മമ ഹൃദി ചൊരിയൂ. ശ്രീ പരമേശ്വര ദീനദയാലോ. ഓ അടുത്തതായി ഒരു ഗാനം ആലപിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇവിടെ ആരോ പറയുന്ന ഞാൻ ഒരു വലിയ പാട്ടുകാരിയൊന്നുമല്ല കേട്ടോ. ഞാനൊരു സാധാരണ വീട്ടുകാരി. നമ്മൾ ഒരു വിശേഷം വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ പൂമുഖത്തിരുന്ന് അമ്മയും അച്ഛനും മക്കളും ബന്ധുക്കളും എല്ലാം കൂടെ ഇരുന്ന് ചുമ്മാ പല പല പാട്ട് പാടുകളില്ലേ. അത് സിനിമാ പാട്ട്, പിന്നെ നാടകഗാനം, പിന്നെ ലളിതഗാനം, ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ അത് പാടുന്നതേ ഉള്ളൂ. ഞാൻ പാട്ട് പഠിച്ചിട്ടേ ഇല്ല. പക്ഷേ എനിക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പാടാനൊക്കെ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അതറിഞ്ഞോണം. പിന്നെ എനിക്കിത്തിരി ഒരുപാട് വയസ്സായ ആളാണ്, 84 വയസ്സ് കഴിഞ്ഞിരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ പഴയതുപോലെയൊന്നും എനിക്ക് ശബ്ദമൊന്നും വരില്ല. വിജയൻ എന്നോടൊരു ജീവൻ പുസ്തക പ്രകാശനം ആണ്, മണിച്ചേച്ചി ഏതെങ്കിലും ഒരു പാട്ട് പാടണം. ഞങ്ങൾ കോട്ടോട്ടത്ത് എന്തെങ്കിലും ഒരു വിശേഷത്തിന് കൂടുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് 8 സഹോദരങ്ങളാണ്. 8 സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും മക്കളും മുത്തശ്ശിയും ഞങ്ങളെല്ലാം കൂടെ കൂടുമ്പോൾ തന്നെ ഒരു മീറ്റിങ്ങിനുള്ള ആൾക്കാരുണ്ട്. അവിടെ ഞങ്ങളെല്ലാവരും മാറി മാറി ഇരുന്ന് പാടും, വർത്തമാനം പറയും, ചിരിക്കും. ആ രീതിയിലാണ് ഞങ്ങൾ വളർന്നത്. അതുകൊണ്ടാണ് ജീവന് എപ്പോഴും എന്നെ കാണുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു പാട്ട് പാടും മണിച്ചേച്ചി എന്ന് പറയും. അപ്പം എന്താ സാരമില്ല, ഒരു പാട്ടല്ലേ, ലളിതഗാനമൊക്കെ ആയിരിക്കും പാടുന്നത്. പക്ഷേ ഇപ്പം അവൻ പറഞ്ഞു അവന് ഇഷ്ടമുള്ള ഒരു പാട്ടുണ്ട്, അത് പാടുമോ എന്ന് ചോദിച്ചു. ഞാൻ പാടാം, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. മാനത്തെ മഴവില്ലിനേഴു നിറം എൻ മനസ്സിനുള്ളിലെ മാരിവില്ലിന് 7,700 നിറങ്ങളേഴെഴുന്നൂറാണല്ലോ. മാരനു മലരം പഞ്ചല്ലോ എൻ മനസ്സിൽ നിൻ കടമിഴിയിൽ 5,500 അമ്പുകൾ 500ആണല്ലോ. 1000 ചാർത്തിയ ദീപഗോപുര നടയിൽ ആരോ 1000 ചാർത്തിയ ദീപഗോപുര നടയിൽ ആരോ അമ്പിളി മോതിരമഴകിൽ നീട്ടി കാത്തിരിക്കുവതാരോ ആരോ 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 മാനത്തെ
മാനത്തെ മഴവില്ലിനേഴു നിറം എൻ മനസ്സിനുള്ളിലെ മാരിവില്ലിന് 7,700 നിറങ്ങളേഴെഴുന്നൂറാണല്ലോ. ദേവദാരമരങ്ങൾ തീർത്തൊരു തട്ടുപന്തലിനുള്ളിൽ ആരോ മോതിര കൈ നീട്ടി നിൽക്കെ നാണമാർന്നവളാരോ ആരോ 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 ആരാരോ. മാനത്തെ മഴവില്ലിനേഴു നിറം എൻ മനസ്സിനുള്ളിലെ മാരിവില്ലിന് 7,700 നിറങ്ങളേഴെഴുന്നൂറാണല്ലോ. 80 വയസ്സോളം പ്രായമുള്ള ഒരു അമ്മയാണ് ഇപ്പോൾ പാടിയത്. FBയിലും ആക്റ്റീവാണ്. അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഈ പ്രായത്തിലും ആക്റ്റീവായിരിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷം തോന്നുന്നു. നന്ദി ശ്രീമതി മണി കൃഷ്ണൻ. അടുത്തതായി മൊഴിമാറ്റം എന്ന പുസ്തകത്തിലെ ONV കവിതയും ഇംഗ്ലീഷ് പരിഭാഷയും ആലപിക്കുന്നത് സീനിയർ ജേർണലിസ്റ്റും N മോഹനൻ്റെ മകളും ലളിതാംബിക അന്തർജനത്തിൻ്റെ കൊച്ചുമകളുമായ ശ്രീമതി സരിത വർമ്മയാണ്. ഒപ്പം അതിൻ്റെ മലയാള പരിഭാഷ ശ്രീദേവി ശ്രീലാലാണ് ആലപിക്കുന്നത്. ഇംഗ്ലീഷ് പരിഭാഷ രണ്ടുപേരെയും ക്ഷണിക്കുന്നു. ഡിപ്പെൻഡൻസ് ആയിട്ടുള്ള ആൾക്കാർ, ഭാര്യയുടെ 4 അനിയത്തിമാരെ പഠിപ്പിച്ച് വളർത്തിയത് ഇവരാണ്. അതുപോലെ 2 കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി വിട്ടു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പകലറുതിയിൽ ജീവിതത്തിൻ്റെ ആയുസിൻ്റെ പകുതി കഴിഞ്ഞ് അവസാനം ആയ സമയത്ത് ഇവരെല്ലാവരും പോയി. അത് കഴിയുമ്പോൾ നിൽക്കുന്ന 2 വൃദ്ധ ദമ്പതികൾ. ഞാൻ പറഞ്ഞേ, ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയ അനവധി ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇത് കവിതയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അവർ ഇരുന്ന് പ്രാവുകൾക്ക് അരി കൊടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്തുള്ളൊരു കവിതയാണ്. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും ആദ്യം ഞങ്ങൾ എല്ലാവരുടെയും പേര് താങ്ക്സ് പറയുന്നു. പരിപാടി തുടങ്ങാൻ അല്പം ലേറ്റായതിൽ ക്ഷമ ചോദിക്കുന്നു. ഞങ്ങൾ എറണാകുളത്തു നിന്ന് വരാൻ ലേറ്റായതിൻ്റെ ഒരു കാരണം കൂടെ ഉണ്ട് അതിൽ. സോ അച്ഛന് ഈ ബുക്ക് ഇറക്കാൻ അതിൻ്റെ എഴുതാനും ഇതിൻ്റെ ഈ രൂപത്തിലാക്കാൻ പറ്റിയതിലും ആശംസ അറിയിക്കുന്നു. സോ എനിക്ക് അധികം കവിത ചൊല്ലി നേരത്തെ ശീലമില്ല, എങ്കിലും വായിക്കാറുണ്ട്. സോ ഞാൻ ട്രൈ ചെയ്യാം. ഇത് പകലറുതിയിൽ എന്ന കവിതയുടെ ട്രാൻസ്ലേഷനാണ്. അതിന് ഇംഗ്ലീഷ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് അറ്റ് ഡേയ്സ് എൻഡ് എന്നാണ്. സോ ONV സാറിനെ ഓർത്തുകൊണ്ട് ഞാനിത് സമർപ്പിക്കുകയാണ്. No, we didn't refer to the beauty of moonlight on that day. Neither did we devour Puttari Payasam on Puthiruvanam day. Then my lips were not reddened by chewing the betel leaf that your hands prepared. We didn't sit together in a swing. I didn't banter and make you laugh so that the charm of your dimples may blossom. We walked off, shouldering between us the heavy load that life gave, as though we were the lovers who were destined to depart to the forest like in some fable. We sat rubbing shoulders against each other in the lap of privacy, in the nest into which we roosted in the dusk when our bodies were exhausted. As the anguishes that we never exchanged between us brimmed over in our eyes, we wiped them between ourselves. We didn't refer to the beauty of moonlight on that day. The moon grew in degrees. We didn't feel the cold that the brimming vessel of moonlight decanted to the earth. On that day, we didn't mention the color of dream. How quickly we forgot the moist love melodies of the Gandharva poet who belonged to the land
where on the lash of a wind the bamboo would sing. The singing coil of a mango tree flew away somewhere. In the thalams of this ancestral home, which is the skeleton of good and bad days of yore, you dissolve as the silent lullaby to the younger siblings. Even before you turn a mother to the fruit, that is the first boy your bosom fills with the milk love. To make the atmosphere a befitting home, you turn into a fuming caragil. We made no mention about the spectrum of dreams. We are those utterings that evaded the eyes of relatives who quietly inquired why. You have betrothed a simple girl who didn't possess silk clothings and the weight of gold. We didn't rue over elusive fruits that day, as we made ourselves a heaven even on this earth, dispassionately savoring the sourness, salt, and sweetness of this birth we have inherited and valued above everything else. Ebullience came in as visitors. Sordid sorrows, we meted out equal welcome. For the Mayflowers that opened their umbrellas in the southern yard, even the sorrows within turned out to be ornaments of red flowers. Those who led us holding our hands stopped midway and deserted us, facing the truth that there are no fruits elusive to death and that everything is dear to it. We pondered that even these short moments of life deserve to be loved. I really like this part. I'll repeat once again. Facing the truth that there are no fruits elusive to death and that everything is dear to it. We pondered that even these short moments of life deserve to be loved. The lamp may die out, devoid of oil, it may burn karandiri, yet likewise would the souls that possess the brightness of love that trickle down spontaneously die out completely. That day you didn't say anything about Ponnadira night. What about the unsullied rivulet in which the dewy nights that came singing? There has appeared flowers and fruits in the Estonia, frolicked and bathed. Timid like the court song that an ancient singer poured forth in the belated hour, the couplet trembling of subdued voice, the song tapering, dies out. This river too turns parched. The world monkeys with the line. The letter transforms the meaning, stabbing the word. The unity of the bunch of word meaning goes wrong. Even in this life, mushrooms of fresh nuclear families sprout. Our siblings get separated. That's what she was referring, because it's like wherever we look, it's more of nuclear families. And the siblings get separated. In front yards of houses where little lads have disappeared, the Pulluvan comes and sings Naver. Wherever they are, will these auspicious offerings of these people register their goodness? The flowers of the cards that offer wishes lack the scent. Everything is superficial. Better is this offering. It is Attam, it is Adira. Sing on without reckoning the days wrongly. Today we are the songs that fall into lethe from some evolutionary song. Everything, the brightness that blossom in our memory, the good sounds and the smells, all is alien to this new generation. We too turn alien. We are left alone. We, like the bunch of paddy that hangs from the corner of the front veranda, the bunch that's lost all grains. Like the sheep that unled makes a beeline to the stables at dusk. Like the yellow-clad dragonflies that arrives abruptly in Chingam, we in this old age in anticipating the little children who will arrive from distances beyond sight, silent, deserted sorrows. We behold the day that prepares to leave, making the golden robe of receding light. We hear the impatient hooting of those who await the boat that takes them to the yonder shore. Beyond the fence in the rural paths, the jingle of cattle bells creep along. The young birds crying aloud welcome the crow that arrives belatedly to roost. The parakeet protrudes its head from the hole of the nyavel tree. Which way should I go? The Kalapura doves arrive from the field, those who have shifted residence.
They trot along searching and still searching something, turn their eyes towards us, don't know for what. Sprinkle some rice grains with your hands. How zestful they are to peck at them, these birds, much alike our sweet little ones, whom you held close to your bosom and fed. They peck away at the rice grains from your hand. Come on. Let us take them and let them to the air. We can't. With them fly up. താങ്ക് യു. അതൊരു ലെങ്തി പോയമായിരുന്നു അറിയാം, എങ്കിലും അച്ഛനത് മുഴുവൻ വായിക്കണമെന്നായിരുന്നു. സോ ഐ ഹോപ്പ് ഐ ഡിഡ് ജസ്റ്റിസ്. താങ്ക് യു. നന്നായിട്ട് പറഞ്ഞു തരുന്നതിന് വാസ്തവം പറഞ്ഞാൽ ഇതിന് പ്രസക്തിയില്ല, എന്നാലും ONV സാറിൻ്റെ ഒറിജിനൽ സംഗതി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടി നേരത്തെ ഇംഗ്ലീഷിൽ പറഞ്ഞ ചൊല്ലിയ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് അതിൻ്റെ ഒരു കോപ്പി കിട്ടിയില്ല എന്നുള്ള പരാതിയും കൂടി പറഞ്ഞോട്ടെ. പിന്നെ മതി. പകലറുതിയിൽ ആണ് അത് ഞാൻ പറഞ്ഞ ഒരു യോഗം നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ യോഗത്തിന് അതിൻ്റെ അവസാന ഭാഗത്ത് ചൊല്ലാൻ പറ്റിയ ഒരു കവിതയാണ്. അന്ന് നിലാവിൻ്റെ ഭംഗിയെപ്പറ്റി നാം ഒന്നും പറഞ്ഞില്ല, പൂത്തിരുവോണത്തിനൊന്നിച്ചു പുത്തരി പായസമുണ്ടില്ല, പിന്നെ നിൻ കൈകൾ തെറുത്തൊരു വെറ്റില തിന്നെൻ്റെ ചുണ്ടു തുടുത്തിൽ ഇല്ലൊരു ഊഞ്ഞാലിൽ ഒന്നിച്ചിരുന്നാടിയില്ല, നുണക്കുഴിച്ചന്തം തെളിയാൻ കളിവാക്കു ചൊല്ലി ഞാൻ നിന്നെ ചിരിപ്പിച്ചുമില്ല, വാഴ്വേകിയ വൻ ചുമടും മാറി മാറി ചുമലേറ്റി നമ്മൾ നടന്നുപോയി, ഏതോ കഥയിലെ കാടേറുവാൻ വിധിക്കപ്പെട്ട കാമിനി കാമുകന്മാരെ പോലെ, മെയ് തളർന്ന അന്തിയിൽ നമ്മൾ ചേക്കേറുമിക്കൂട്ടിൽ, സ്വകാര്യത തൻ മടിത്തട്ടിൽ ചുമൽ ചേർന്നിരുന്നു നാം, തമ്മിൽ പറയാതൊളിപ്പിച്ച ദുഃഖങ്ങൾ കണ്ണിൽ തുളുമ്പവേ ഒപ്പി പരസ്പരം. അന്ന് നിലാവിൻ്റെ ഭംഗിയെപ്പറ്റി നാം ഒന്നും പറഞ്ഞില്ല, മേന്മേൽ വിധുലേഖ വിണ്ണിൽ വളർന്നു നിലാവിൻ നിറകുടം മണ്ണിൽ ചൊരിഞ്ഞ കുളിർനാമറിഞ്ഞില്ല, അന്ന് കിനാവിൻ നിറങ്ങളെപ്പറ്റി നാം ഒന്നും പറഞ്ഞില്ല, കാറ്റടിച്ചാൽ മുളം കാടുകൾ പാടുന്ന നാട്ടിലെ ഗന്ധർവ കാവ്യകാരൻ തൻ പ്രണയാദ്രഗീതങ്ങൾ നാം എത്ര വേഗം ഓർക്കാതെയായി. നമ്മുടെ മാവിലെ പൂങ്കുയിൽ എങ്ങോ പറന്നുപോയി. ചങ്ങമ്പുഴയെ പറ്റിയാണ് ആദ്യത്തെ റെഫറൻസ്, ഇത് പി കുഞ്ഞിരാമൻ നായരെ പറ്റി. അതൊക്കെ മറന്നു. പൂർവിക പുണ്യപാപങ്ങൾ തൻ ശിഷ്ടാസ്ഥികൂടം ഈ തറവാടിൻ തളങ്ങളിൽ താഴെയുള്ളോരനുജാതർക്ക് മൂകമം താരാട്ടുപാട്ടായി നീ അലിഞ്ഞിടുന്നു. ഉണ്ണിക്കടിഞ്ഞൂൽ കനിക്ക് അമ്മയാം മുമ്പേ നെഞ്ഞിൽ നിൻ വാത്സല്യ ദുഃഖം കിനിയുന്നു. ഈ അന്തരീക്ഷം സുവാസിതമാക്കുവാൻ നീയൊരു കാരകിൽ തുണ്ടായി പുകയുന്നു. അന്ന് കിനാവിൻ നിറങ്ങളെപ്പറ്റി നാം ഒന്നും പറഞ്ഞില്ല, പട്ടുടയാടെയും പൊന്നിൻ്റെ ഭാണ്ഡവും ഇല്ലാത്തൊരു വെറും പെണ്ണിനെ എന്തിനേ നീ വേട്ടു എന്നു നാം ഒന്നിച്ചു പോകെ നിശബ്ദമായി ചോദിച്ച ബന്ധുമിഴികൾക്കറിയാമൊഴികൾ നാം. അന്ന് കയ്യെത്താ കനികളെ ചൊല്ലി നാം കണ്ണീർ ചൊരിഞ്ഞില്ല, കൈവന്ന ജന്മമാണ് എന്തിലും മീതയാം നൽകനി എന്നോർത്തു നമ്മളതിൻ കയ്പും ഉപ്പും മധുരവും നിർമ്മമം സ്വാദിഷ്ടമായി നുകർന്നിരുന്നു ഈ മണ്ണിൽ ഒരു സ്വർഗം ചമയ്ക്കവേ. സന്ദർശകരായി വന്നു സന്തുഷ്ടികൾ, സങ്കടങ്ങൾ ഒരേ സൽക്കാരമേകി നാം. തെക്കേ തൊടിയിൽ കുടനീർത്ത വാകകൾ കുൾത്താപവും